ഹായ് ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ കാർ സ്ട്രീറ്റുമായി വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുതിയ വേറൊരു കാറ് വാങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഇതിനാണെങ്കിൽ സ്പീഡ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ വേറെ കാറ് വാങ്ങാൻ വേണ്ടി നമ്മൾ കാർ ഷോറൂമിലോട്ട് പോവുകയാണ് ഗായ്സ്. അപ്പോഴത്തെ നൈസിന് കാർ ഷോറൂമിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി അതിൻ്റെ അകത്തോട്ട് പോവാം ഗായ്സ്. അകത്തോട്ട് പോവുകയാണ്, ലോഡിങ് ആവുകയാണ്. എൻ്റെ വലിയ പൈസ ഇല്ല ഗൈസ്, കുറച്ച് പൈസയേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് കുറഞ്ഞ വണ്ടി ആയിരിക്കും ഞാൻ മിക്കവാറും വാങ്ങണം ഗൈസ്. നമ്മൾ ഈ മീൻ വണ്ടി കണക്ക് ഇരിക്കണ നീല വണ്ടിയാണ് ഗൈസ് നമ്മൾ വാങ്ങാൻ പോണത് ഗൈസ്. മറ്റേ ഈ ചുമല വണ്ടിയിൽ നിന്നും ഇതിന് പവർ കൂടുതലാണ് ഗൈസ്, അതുകൊണ്ട് നമ്മൾ ഈ വണ്ടിയാണ് വാങ്ങാൻ പോണത്. അപ്പോൾ ഇതിന് 17 ഉള്ളൂ, നമ്മളതിലും എത്ര ബഡ്ജറ്റേ ഉള്ളൂ നിങ്ങൾക്ക് കാണാം. നമ്മൾ നൈസിന് ആ വണ്ടി വാങ്ങിയാണ്. ലെറ്റ്സ് ഗോ ഗൈസ്. നമ്മളെ മീൻ വണ്ടി നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വെളിയിലിറങ്ങി അത് നമുക്ക് ഇടാം. മറ്റേ കാർ എവിടെ? അത് ശരി, ഈ കാറാണ് വന്ന. ഹിയർ വി ഗോ ഗൈസ്. നമ്മളത് പുതിയ കാർ ഇവിടെ ഉണ്ട്. നമുക്ക് നൈസിന് ഈ വണ്ടി നമുക്ക് ഓട്ടിക്കാം ഗൈസ്. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. മറ്റേ വണ്ടിയിൽ നിന്ന് ഇതിനാണ് പവർ, അത് നമുക്ക് കാണാം. ഇതെവിടെ പച്ച കളറിൽ എന്തിനാ കിടക്കണം. അതിലിടിച്ചപ്പോൾ 500 രൂപ കിട്ടി ഗൈസ്, അതുമല്ല ഇനിയും വരുമെന്തോ. നമുക്കിതിൻ്റെ റോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഇത് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ സ്പീഡൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടാൽ മീൻ വണ്ടി കണക്ക് ഇരിക്കുമെങ്കിലും മറ്റേ കാറിന് ഇതാണ് അടിപൊളി. ലുക്കില്ലെന്നേ ഉള്ളൂ, പവറുണ്ട്. ചെക്കനെ കാണാൻ മീൻ വണ്ടീനെ കണക്കിരിക്കണമെങ്കിലും സാധനം പൊളിയാണ്. നമുക്ക് വെളിയിലിറങ്ങണം. നമ്മൾ വെളിയിലിറങ്ങിയാണ് ഗൈസ്. റോഡ് കണ്ടിട്ടുണ്ട്, ബാക്കി നിങ്ങൾ തന്നെ കാണുക ഗൈസ് ഇതിൻ്റെ പവർ. എന്നിട്ട് റേറ്റ് ചെയ്യും, 1 to 10 വരെ നിങ്ങൾ റേറ്റ് ചെയ്യുക ഗൈസ്. ഗായ്സ്, നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഗായ്സ്.